കൂട്ടുകാരെ, അപ്പൊ എല്ലാവർക്കും ഓണത്തിന്റെ ഒരു ആശംസകൾ നേർന്നു കൊള്ളുന്നു കേട്ടോ. അപ്പൊ നമ്മളിന്ന് ഓണം സ്പെഷ്യൽ ആയിട്ട് ഒരു ക്ലീശ സാധനമാണ് നമ്മൾ ഇന്ന് ചെയ്തു നോക്കാനായിട്ട് പോണത്. നമ്മളൊരു സ്പെഷ്യൽ പായസമാണ് സുഹൃത്തുക്കളെ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. നമ്മൾ സ്വന്തം കൈകൊണ്ട് ഞാൻ സ്വന്തമായിട്ട് ഒരു പായസം വെക്കാനായിട്ട് പോവാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നമുക്ക് വയ്യ കാണാം എന്തൊക്കെ സംഭവിക്കും എന്നൊക്കെ കാണാം. നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. പായസം നമുക്ക് വെട്ടുകല്ലില്ല ആരംഭിക്കലാമ. അപ്പൊ കൂട്ടുകാരെ, നമ്മള് അരിപ്പായസാണ് കേട്ടോ ചെയ്യാനായിട്ട് പോണത്. അപ്പൊ നമ്മള് ഇപ്രാവശ്യം ഉണക്കിറ്റില് കിട്ടിയിട്ടുള്ള റേഷൻ കടയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഇത് ഉണക്കൽ അരിയാണ്. അപ്പൊ ഈ ഇത്ര മതി നമ്മുടെ പായസത്തിന്. ഇത് നമുക്ക് പൊട്ടിച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. ഇതൊന്ന് തീയൊക്കെ നന്നായിട്ട് തന്നെ കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പായസം ഉണ്ടാക്കുന്നത് ഈ ഒരു ഉരുളിയിലാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അടുപ്പിലേക്ക് കയറ്റി വെക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ ചെയ്യുന്നത്. കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഉരുളിയൊക്കെ ചൂടായതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ശർക്കര പാനിയാക്കിയത്, ശർക്കര ഉരുക്കിയെടുത്ത പാനിയാണ് ഇതിലേക്ക് ആദ്യമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ ഉണക്കലരി നല്ലോണം വേവിച്ചെടുത്തിട്ടുണ്ട്, ഇതുപോലെ ചോറ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ശർക്കര പാനിയിലേക്ക് അങ്ങോട്ട് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. ശർക്കര പാനിയും നമ്മുടെ ആ ഒരു ഉണക്കലരി ചോറൊക്കെ നല്ലോണം അങ്ങോട്ട് പിടിക്കട്ടെ, ഇളക്കി കൊടുക്കുക. അപ്പൊ കൂട്ടുകാരെ, ഞങ്ങളുടെ കൈ കൊണ്ട് ഉണ്ടാക്കുന്ന ആദ്യത്തെ പായസമാണ്. അപ്പൊ ഇത് എന്തുകൊണ്ടും ടേസ്റ്റി ആയിരിക്കണമെന്ന് അത് ഞങ്ങളുടെ ഒരു അഭിമാന പ്രശ്നമാണ് കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമുക്ക് കുറച്ച് ശകല ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഈ ഉപ്പിടണത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാ? ആ, അത് നമ്മളെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഉപ്പിടുന്നത്. അല്ലെങ്കിൽ ഒരു കട്ട മധുരമായി പോവും. നമുക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത്. അപ്പൊ ഏലക്ക ഇട്ട പാലല്ല മണം വരില്ലേ. അങ്ങനെ ശർക്കര അരിയിലൊക്കെ നന്നായിട്ട് പിടിച്ചു വരുന്നുണ്ട് കേട്ടോ. ഇവിടെ പുക കാരണം പുക മറയാണ്, കോടമഞ്ഞല്ലത്. അപ്പൊ ഞങ്ങൾ ഇതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ചോറും അതുപോലെ നമ്മുടെ അരിയും പിന്നെ ശർക്കരയൊക്കെ നല്ലോണം മിക്സായി നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് പാലാണ് ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. കുറച്ച് സച്ചു പൊള്ളി നിങ്ങ കൊത്തല്ലേ പെടുന്ന പിന്നെ അണ്ടി മുന്തിരി അല്ല ആർക്കജി നെയ്യിൽ ചൂടാക്കി എടുത്താലേ വറുത്തെടുത്തതാണ്. അപ്പൊ അവസാനമായിട്ട് നമ്മുടെ മിൽക്ക് മെയ്ഡും കൂടി ഇത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇത്ര സ്വാദിഷ്ടമായിട്ടുള്ള പായസം തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ വിജയകരമായിട്ട് പായസമൊക്കെ ഉണ്ടാക്കിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മായൊന്നും പെയ്തിട്ടില്ല കേട്ടോ. ഞങ്ങൾ വയലൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതിലാണ് ഞങ്ങൾ ഒരു പിടി പിടിക്കാനായിട്ട് പോണത്.
പപ്പടം പായൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ പായസം, ആ പായസം വെച്ചണ ഇഞ്ചത്തെ നോക്കിക്കണേ, ഇത് പായസം വെച്ചണ വീഡിയോ എടുക്ക്. സച്ചു വിളിക്കണ്ടേ, ആ വീട്ടുകാരെ നമ്മുടെ പപ്പട എടുത്തിട്ട് അവിടെ ഇതിലേക്ക് വെക്കുക, പൊടിക്ക. റിച്ചു ചൂടുണ്ടോ? ചൂടില്ല, പാകാണ് ചൂട്. നമുക്ക് ഒരു പായം തോന്നി, ഇത് കറക്റ്റാണ്. ഇനി ഞാൻ തിന്നാ കേട്ടോ. അടങ്ങി മാറിയൊക്കെ പട്ടിച്ചോയല്ലേ കണ്ടിട്ടന്നെ. അപ്പൊ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ പായസം തിന്നാണ് കേട്ടോ. വായന്റലേക്ക് വെട്ടി പപ്പട കൂട്ടിട്ട് വേറെ ലെവല്, അത്രയും ടേസ്റ്റ്. ഇത് ഞാന് ഞങ്ങൾ ഉണ്ടാക്കിയോണ്ട് പറയല്ല, ഇത്രയും ടേസ്റ്റ് ഉള്ള പായസം ഞാന് ഹോട്ടലിൽ നിന്ന് പോലെ തിന്നിട്ടില്ല. പറയണ്ടേ കൂട്ടുകാരെ. അപ്പം നമ്മുടെ ഓണപ്പായസമൊക്കെ പൊളിച്ചിട്ടോ. ഞങ്ങൾ വെറുതെ എല്ലാവരും ഉണ്ടായപ്പോൾ വെറുതെ ഒന്ന് ചെയ്തൊക്കെയാണ്. എന്തെങ്കിലും കുറ്റം കുറവൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, വെറുതെ ഒരു രസമായിട്ട് ചെയ്തൊക്കെയായിരുന്നു. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരു ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നിറഞ്ഞുകൊള്ളുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.